ഞങ്ങളിപ്പോൾ സേലം ഡിസ്ട്രിക്റ്റിലുള്ള ഏർക്കാട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏർക്കാട് ഒരു ഹിൽ സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ആണ്. ഏകദേശം 20 ഹെയർ പിൻസാണുള്ളത്. മഞ്ഞുമൂടി കിടക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം 7 മണിയായി. എന്നിട്ട് നല്ല മഞ്ഞൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കാർ ഒത്തിരി പേര് മോർണിംഗ് വാക്കിനും ഓടാനും ഒക്കെ വരുന്നുണ്ട്. ആദ്യം ഇതുവരെ എണീച്ചിട്ടില്ല. ഞാൻ ഉറക്കത്തിലാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ പോണ വഴിക്ക് കണ്ടൊരു അമ്പലമാണ്. ഞങ്ങൾ ഏർക്കാടിൻ്റെ ലാസ്റ്റ് ഹെയർ പിൻ കയറുവാണ്. ഇവിടെ നമ്മൾ കൊല്ലി ഹിൽസുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കൊല്ലി ഹിൽസ് ഗ്രാമപ്രദേശമായിരുന്നു. അതേസമയം ഇത് ടൗണാണ്. അവിടെ കൊല്ലി ഹിൽസിൽ 70 ഹെയർ പിന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ 20 ഹെയർ പിന്നാണ് ഉള്ളത്. അതുപോലെ തന്നെ കൊല്ലി ഹിൽസിലാണെങ്കിൽ കണ്ടിന്യൂസ് ഹെയർ പിൻ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെ ഹെയർ പിൻസിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇത് രണ്ടും കൂടി 2 ഹിൽ സ്റ്റേഷനും അടുപ്പിച്ച് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തോന്നിയ ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത്. മെയിൻ സിറ്റിയാണ്. ഇവിടെ റൈറ്റിലോട്ട് പോകുമ്പോഴാണ് ബോട്ടിംഗ് ഒക്കെ ഉള്ളത്. ഒരുപാട് ഹോട്ടൽസും നമ്മൾ കൊടൈക്കനാലിലൊക്കെ പോകുമ്പോഴത്തേക്ക് കാണും പോലെ ആണ്. ഒരുപാട് ഹോട്ടൽസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഈ വരുന്ന ഹെയർ പിൻ കയറി വരുന്ന സമയത്ത് ഫുൾ പ്ലാന്റേഷനാണ്. കോഫിയുടെ ആണ് ഇവിടെ മൊത്തം. പിന്നെ ഈ കോഫി സ്പൈസസ് ഒക്കെ വാങ്ങിക്കാനുള്ള കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലേഡി സീറ്റിലാണ് ഏർക്കാട്. ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ആണ് ലേഡി സീറ്റ് എന്ന് പറയുന്നത്. തൊട്ടടുത്ത് തന്നെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് 6 AM ടു ഈവനിങ് 6:30 PM വരെയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ലേഡി സീറ്റിലാണ്. ഞങ്ങൾ ഹെയർ പിൻ കയറി വരുന്ന സമയത്ത് ഒരു 50 രൂപ ഫീസ് ഉണ്ടായിരുന്നു. അത് അടച്ചു. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് വന്ന പോയിന്റ് ലേഡി സീറ്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് മെറ്റൂർ ഡാമും സേലം ടൗണും ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 8 മണിയാണെങ്കിലും മഞ്ഞ് മൊത്തത്തിൽ മാറിയിട്ടൊന്നുമില്ല. മഞ്ഞ് മൂടി കിടക്കുകയാണ്. അതിൻ്റെ നല്ല തണുപ്പുണ്ട് ഇവിടെ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ജെൻ സീറ്റിലാണ്. ലേഡി സീറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ജെൻ സീറ്റും. കുറച്ചുകൂടി മുകളിലോട്ടാണ്. ഞങ്ങൾ ഗാർഡൻ കണ്ടു കഴിഞ്ഞിട്ട് വണ്ടിയുടെ അടുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു സിൽക്ക് വേൾഡ് ഉണ്ട്. അത് കാണാതിരിക്കും. പിന്നെ ഈ പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇഷ്ടം പോലെ സ്പോട്ടുകളുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ചിൽഡ്രൻ സീറ്റിലാണ്. സെയിം ഏരിയാസിൻ്റെ വ്യൂ തന്നെയാണ്. കണ്ടിന്യൂഷൻ ഹൈറ്റിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ റോസ് ഗാർഡൻ ഉണ്ട്. റോസ് ഗാർഡൻ ഉണ്ട്. പല സ്ഥലത്തും ഇരിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ സെക്ഷൻസ് കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ നല്ല എക്കോ കേൾക്കുന്നുണ്ട്. അത് നടന്നപ്പോൾ സൗണ്ട് കേൾക്കുമായിരുന്നു. എന്താണ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എക്കോയാണ്. വ്യൂ ആയിട്ടുണ്ട്. ഇതുവരെയും ഫുഡൊന്നും കഴിച്ചില്ല. നല്ല വിശപ്പുണ്ട്. രാത്രിയും കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. വണ്ടി തന്നെയാണ് കിടന്ന് ഉറങ്ങി നിന്നില്ല. അപ്പോൾ വിശപ്പ് സഹിക്കാൻ വയ്യ. ഇത് പെട്ടെന്ന് കണ്ടു തീർത്തിട്ട് വല്ലതും കഴിക്കാം. ഇതുവരെയും വീഡിയോയ്ക്ക് ഫേസ് ചെയ്യാത്ത ആളാണ്. പിടിച്ചു നിർത്തി വീഡിയോ എടുക്കുകയാണ്. അവിടെ ആഗ്നയുടെ പാർക്കുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. പാർക്കാണ്. ആഗ്നി പാർക്കിലെത്തിയിട്ടുണ്ട്. ഇനി ആഗ്നി പിടിച്ചാൽ കിട്ടിയില്ല. അതിന് വിശപ്പും ദാഹം എല്ലാം പോയി. ഇനി കുട്ടിക്ക് പച്ചവെള്ളം പോലും വേണ്ട. ഇവിടെ കിടന്ന് ബംഗാളിയെ പോലെ പണിയെടുത്തോളും. എല്ലാം കണ്ട് ആദ്യം അതിശയിച്ച് നിൽക്കുകയാണെന്നാണ്. ഓക്കെ അല്ലേ? ഇത്രയും നടന്നിട്ട് റോസ് ഗാർഡൻ കണ്ടില്ലെങ്കിലും ഇവിടെ കൂടെ നടക്കുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട്. എവിടെ നോക്കിയാലും ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് റോസ് കണ്ടുപിടിച്ചില്ല എന്ന് പറഞ്ഞ വിഷമമൊന്നുമില്ല. മസ്റ്റായിട്ട് വരാണ് പ്ലേസ്. അത് തന്നെ പറ്റുവാണെങ്കിൽ വരിക.
ഇതുവഴി പോവുകയാണെങ്കിൽ ഈ ഏർക്കാടിൻ്റെ അടുത്ത് വല്ലതും നിങ്ങൾ നിൽക്കുവാണെങ്കിലും ഒരു ദിവസം വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇപ്പുറത്തെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറം നോക്കൂ, ഈ സൈഡ് ഫുള്ളും റോസാണ്, നല്ല വലിയ റോസാണ്, പല കളറിലുണ്ട്. നല്ല മണമാണ്, ഇവിടെ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് നല്ല മണമുണ്ട് റോസിൻ്റെ. റോസ് ഗാർഡൻ മൊത്തം ഗാർഡനാണ്. റോസ് ഗാർഡൻ പറഞ്ഞിട്ട് റോസ് മാത്രമൊന്നുമല്ല, ഒരുപാട് വേറെ വെറൈറ്റി പൂക്കളും കാര്യങ്ങളും ഉണ്ട്. കണ്ടുകൊണ്ടിരിക്കാനും നടക്കാനും നല്ല ഭംഗിയാണ്. ഇതൊക്കെ തടിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കി. ഇപ്പോൾ വെയിൽ വന്നിട്ടുണ്ട്. അവർ നട്ടിരിക്കുന്നത് സെക്ഷനായിട്ടൊക്കെയാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഫോട്ടോ എടുക്കാൻ കിട്ടില്ല സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കുന്നത് പക്ഷേ സൂപ്പറാണ് കേട്ടോ. വെള്ള റോസൊക്കെ നല്ല രസമുണ്ട്. ഫുള്ള് എങ്ങ് നോക്കിയാലും പച്ച കളർ മാത്രമേ കാണാവൂ. ഭയങ്കര പച്ചപ്പായിട്ടുണ്ട്. ആകെ നടന്ന് തളർന്നിട്ടുണ്ട്. അച്ചാകി എടുത്തോണ്ട് നടക്കുകയാണ്. ഷൂട്ട് ചെയ്യണതിന് ആകെ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ക്ലിയർ ഫോൾസിലോട്ടാണ്. അതിൻ്റെ സ്റ്റെപ്പുകളാണിത്. 1.5 കിലോമീറ്റർ താഴോട്ട് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. രണ്ട് വശത്തുള്ള വ്യൂ നല്ല രസമുണ്ട്. ഒരു സൈഡ് ഫുള്ള് മലയാണ്, ഒരു സൈഡ് ഫുള്ള് ചെടികളാണ്, മരങ്ങൾ. വാട്ടർഫോൾ കുറവെന്ന് പറയുന്നത് വെള്ളം കുറവെന്നാണ് കയറി വന്നവരൊക്കെ പറയുന്നത്. അതുപോലെ തിരിച്ച് കയറാനും ഭയങ്കര പാടാണെന്ന് പറയുന്നുണ്ട്. ക്ലിയർ വാട്ടർഫോൾസിലാണ്. വെള്ളത്തിൻ്റെ ശബ്ദത്തിൽ ഞാൻ പറയുന്നത് കേൾക്കാമെന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ വെള്ളം കുറവാണ്. സൂര്യൻ സമയമാകുമ്പോൾ നല്ല വെള്ളം കാണുമെന്ന് തോന്നുന്നു. പിന്നെ വെള്ളത്തിന് നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പുള്ള വെള്ളമാണ്. പിന്നെ വരുന്ന വഴിയൊക്കെ കുറച്ച് പാടാണ്. സ്റ്റെപ്പാണെങ്കിലും കുറച്ച് വീതി സ്റ്റെപ്പുകളൊക്കെയാണ്. ഇറങ്ങി വരാനും തിരിച്ച് കയറി പോകാനും നല്ല പാടാണ്. എന്നാലും വന്നു കഴിയുമ്പോഴത്തേക്ക് രസമുണ്ട് കാണാൻ വേണ്ടി. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ആവി പോയിക്കൊണ്ടിരിക്കുകയാണ്. വാട്ടർഫോൾസിൽ പോയിട്ട് തിരിച്ചു വന്ന അവസ്ഥയാണ്. ശ്വാസം പോലും കിട്ടുന്നില്ല. കൊള്ളാമോ? അഗ്നി ഫുള്ള് ഡൗൺ ആണ്. ഞങ്ങൾ ഏർക്കാടിൽ നിന്ന് തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഉള്ള വ്യൂ ആണ്. വന്ന വഴിയല്ല തിരിച്ചു പോകുന്നത്, വേറൊരു വഴിയാണ്. ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഞങ്ങളുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ അൻപ് ഫോട്ടോഗ്രാഫി മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അൻപിൻ്റെ വീട്ടിലോട്ടാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയുടെ രണ്ട് വശത്തും കാപ്പിച്ചെടികളാണ്. ഞങ്ങൾ ഹെയർപിൻ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വന്ന വഴിയല്ല, വേറെ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സ്ഥലങ്ങളെല്ലാം കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ഞങ്ങൾ ധർമ്മപുരി റൂട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇനി 2.5 മണിക്കൂർ എടുക്കുമെന്നാണ് മാപ്പ് കാണിക്കുന്നത്. ഞങ്ങൾ വന്ന വഴിയാണ്. കിടിലായിട്ടുണ്ട്. നല്ല റോഡുമാണ്. റോഡിൻ്റെ പേരൊന്നും അറിയത്തില്ല. സൂപ്പറായിട്ടുണ്ട്. പക്ഷേ റോഡൊക്കെ വ്യൂ ആയാലും കാണാൻ നല്ല രസമുണ്ട്. ഇത്രയും സമയം റോഡിനെ പറ്റി കിടിലൻ റോഡെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. എത്ര ദൂരം ഇങ്ങനെ റോഡ് മുന്നോട്ടുണ്ടെന്ന് പറഞ്ഞുകൂടാ.
ഓഫ് റോഡ് ട്രിപ്പ് പോലെ ആയിട്ടുണ്ട്. ഞങ്ങൾ ധർമ്മപുരിയിലേക്കുള്ള റൂട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല രസമുണ്ട് കാണാൻ, അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. രണ്ട് സൈഡും പുളിമരങ്ങളാണ്, നന്നായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ചുറ്റും മലകളൊക്കെയാണ്. ഈ റോഡ് നല്ല ഭംഗിയുണ്ട് പോകാൻ വേണ്ടിയിട്ട്, നല്ല റോഡുമാണ്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് ധർമ്മപുരിയിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രാമമാണ്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പോകേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് വീണ്ടും ധർമ്മപുരിക്ക് 38 കിലോമീറ്റർ നമ്മൾ തിരിച്ചു വരണം. അതുകൊണ്ട് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ധർമ്മപുരിയിൽ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി എന്താ കാണുന്നതെന്ന് വെച്ചാൽ നോക്കാം. ഞങ്ങൾ ഇന്നലെ ഏർക്കാടിൽ നിന്ന് നേരെ ധർമ്മപുരിക്കാണ് വന്നത്. അപ്പോൾ ഹസ്ബൻഡ് ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അൻപെന്നാണ് പേര്. അപ്പോൾ അൻപിൻ്റെ നാടാണ് ധർമ്മപുരി. അപ്പോൾ ധർമ്മപുരിയിൽ നിന്ന് ഏകദേശം അകത്തോട്ടൊരു 38 കിലോമീറ്റർ ഉണ്ട് ഗ്രാമത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളോട് ധർമ്മപുരിയിൽ വന്ന് റിസീവ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് നമുക്ക് ഇവിടെയുള്ള ഹൊഗ്നെക്കലിൽ പോയിട്ട് തിരിച്ച് ഗ്രാമത്തിലോട്ട് പോകാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്ക് ലേറ്റായി, നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തു അവർ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ വന്ന ശേഷം ആയപ്പോഴത്തേക്ക് കുറച്ച് മഴയൊക്കെ ആയി ഇവിടുത്തെ മൂഡ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്നായാലും മഴയായിരിക്കും. ഇന്നലെ കറണ്ടൊക്കെ പോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇന്നും അതുപോലെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര നടക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല. പക്ഷേ രാവിലെ ആയപ്പോഴത്തേക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല അന്തരീക്ഷം. ഇന്നലെ മഴ പെയ്തു എന്ന് പോലും തോന്നത്തില്ല. പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവർ എന്തുവാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഫ്രണ്ടിൽ പോകുന്ന ഒരു ബൊലേറോയാണ്. അപ്പോൾ അതിനകത്ത് മൊത്തം ഞങ്ങൾക്ക് വേണ്ടി വന്ന ആൾക്കാരാണ്. അപ്പോൾ അൻപിൻ്റെ ഫ്രണ്ട്സുമാണ് അതിനകത്ത്. അവരെല്ലാം ലീവ് എടുത്തിട്ട് ഞങ്ങളുടെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി നമ്മൾ. ആക്ച്വലി അൻപിനെ എക്സൈറ്റ് ചെയ്യിക്കാനാണ് ഞങ്ങൾ ഏർക്കാട് എത്തിയപ്പോഴാണ് അൻപിൻ്റെ അടുത്ത് പറഞ്ഞത് അൻപിൻ്റെ വീട്ടിലോട്ട് വരുന്നതെന്ന്. അപ്പോൾ അൻപിനെ എക്സൈറ്റ് ചെയ്യിക്കാമെന്ന് നമ്മൾ വിചാരിച്ചപ്പോൾ അൻപ് തിരിച്ച് നമ്മളെയാണ് എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്. ഇവിടെ റൂമൊക്കെ ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നിട്ട് ഇവിടെ കണ്ടിട്ട് അങ്ങ് തിരിച്ചു പോവാം എന്നുള്ള രീതിക്കാണ് വന്നത്. വന്നപ്പോഴാണ് അറിഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടേക്കുവാണെന്നുള്ള കാര്യം. അപ്പോൾ ഇവർ ഇന്ന് ഫുൾ ഡേ നമ്മുടെ കൂടെ കാണും. അവിടെ ഹൊഗ്നെക്കലിൽ ഇറങ്ങിയിട്ട് അവരെല്ലാം പരിചയപ്പെടുത്തി തരാം. ഞങ്ങളിത് ഹൊഗ്നെക്കലിലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ നല്ല തിരക്കുണ്ട്. പിന്നെ അൻപുമായിട്ടുള്ള റിലേഷൻ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡുമായിട്ട് ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാണ്, ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെയാണ് അത്രയും ഫ്രണ്ടായത്. ഏകദേശം 8 വർഷത്തോളമായി അൻപുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഹസ്ബൻഡ് തുടങ്ങിയിട്ട്. ഇത്രയും സപ്പോർട്ടായിട്ട് ആൾക്കാരുണ്ടോ എന്ന് നമുക്ക് തോന്നിയിട്ടില്ല. കാരണം അത്രയ്ക്കാണ്. അൻപിന് ഇത്രയൊന്നും നമുക്ക് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷേ ഇന്നലെ നമ്മളിവിടെ എത്തിയ സമയം തൊട്ട് ഈ നേരം വരെയും ഇവരെല്ലാം ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും ഭയങ്കര കട്ട സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കഴിഞ്ഞ ലാസ്റ്റ് ഇയർ വന്നിട്ടുണ്ടായിരുന്നു അൻപ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇനി പറയാം. അപ്പോൾ ഞങ്ങൾ ഹൊഗ്നെക്കലിലെ പാർക്കിംഗ് ഏരിയയിൽ നിൽക്കുവാണ്. അൻപും ഫ്രണ്ട്സുമാണിത്. ഇതാണ് അൻപ്. ഇത് അൻപിൻ്റെ ഫ്രണ്ട് തങ്കരാസ്. ഇത് ബാല്. ഇത് രാജ്, വിജി, രാഘവൻ, ബാലാജി, രഘു. എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് ലീവ് എടുത്ത് ഇറങ്ങിയിരിക്കുവാണ്. അൻപിന് സംസാരിക്കാൻ പറ്റുന്നില്ല, വാക്കുകളൊന്നും കിട്ടുന്നില്ലെന്നാണ് அன்பு പറയണது. இப்போ ராஜாണ് സംസാരിക്കാൻ പോകുന്നത്. நான் அன்பண்ணா கூட அவரு கூட நானும் ஃபோட்டோகிராஃபி பண்ணிகிட்ருக்கேன். இவர் அன்பண்ணா ஃபோட்டோகிராஃபி ஃபீல்டுக்குள்ளே வர்றதுக்கு மெயின் ரீசனே அருண் ப்ரோ தான். எல்லாமே ஹெல்ப் பண்ணது, அவருக்கு மோட்டிவேட் பண்ணது எல்லாமே அருண் அண்ணா அவர் மட்டும்தான். அதுக்கப்புறம் இப்போ வரைக்குமே ஹெல்ப் பண்ணிவிட்டு எங்கள் கூட சப்போர்ட் பண்ணிகிட்டு இருக்கிறது அருண் அண்ணா மட்டும்தான். அப்புறம் அவருக்கு பெரிய தேங்க்ஸ் சொல்லிக்கிறேன். അപ്പോൾ ഞങ്ങൾ ഇനി വാട്ടർഫോൾസിലോട്ട് പോവുകയാണ്. അപ്പോൾ പോയിട്ടുള്ള വിശേഷങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ എടുക്കും. തമിഴ്നാട്ടിലെ ധർമ്മപുരി ഡിസ്ട്രിക്റ്റിലാണ് ഹൊഗ്നെക്കൽ വാട്ടർഫോൾസ് ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പാർക്കിംഗ് ഏരിയ. ഞങ്ങൾ ഹൊഗ്നെക്കലിൽ വന്നിട്ട് ആദ്യം ബോട്ടിങ്ങിന് പോകുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ബോട്ടിംഗ് ഏരിയയിൽ വന്നിട്ടുണ്ട്. ടിക്കറ്റിന് 750 രൂപയാണ്. അതിൽ തന്നെയും ബോട്ട്മാൻ്റെ ഫീസ് 600, പിന്നെ 60 രൂപ ലൈഫ് ജാക്കറ്റിൻ്റെ പിന്നെ മെയിൻ്റനൻസ് ഫീ ആണ് അതിനകത്ത് വരുന്നത്. നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ബോട്ട് വന്നു. ബോട്ടല്ല,
നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്ന വ്യൂസാണ് ഇതൊക്കെ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബോട്ടിൽ പോകുന്നത്. സാധാ ബോട്ടിൽ കുട്ടയിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. ഇതാണ് ഹൊഗ്നെക്കൽ വാട്ടർഫോൾസ്. അപ്പോൾ ഈ വെള്ളം ഇവിടെ നല്ല പതയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കും പാറക്കെട്ട് വീണ്. അപ്പോൾ ഈ പാറക്കെട്ടിന് പുക വരുമ്പോഴാണ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ താഴോട്ട് പോവുകയാണ്. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുവരെ എത്തിയല്ലോ, അപ്പോൾ അവിടെ പോകാതിരുന്ന മിസ്സിങ് ആവുമെന്ന് വിചാരിച്ചാണ് എല്ലാവരും പേ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഏകദേശം വാട്ടർഫോളിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അഡീഷണൽ 500 രൂപ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. ഫുൾ പദം ഒഴുകി വരുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ കറക്കുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് കറക്കിയാണ് കൊണ്ടുപോകുന്നത്. ആദ്യം പിടിച്ചിരുന്നു. നമ്മൾ അപ്പോൾ ഈ പോകണമെന്നുള്ളവർക്ക് അവിടെ വാട്ടർഫോളിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി നനയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ മാറ്റിയിട്ട് പിന്നെ ഓൾറെഡി ഇത്രയും രൂപയാണെന്ന് പറഞ്ഞു വന്നാലും നമുക്ക് ചിലപ്പം ഷോക്ക് ആവില്ല. പക്ഷെ അത്രയും രൂപ പേ ചെയ്തിട്ട് അഡീഷണൽ 1000 രൂപയെന്ന് കേൾക്കുമ്പോഴാണ് നമ്മൾ എന്താണ് ഭയങ്കരമായിട്ട് ടെൻഷനാണ് ഇത്രയും എമൗണ്ട് ആയോ എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ഇനി പോകുന്നവർ എന്താണ് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആലോചിക്കുക. 750 രൂപ അവരുടെ ഫീസും 1000 രൂപ എക്സ്ട്രാ ഫീസും ആവും. ഞങ്ങൾ റൗണ്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഫുൾ വ്യൂവും കിട്ടും. അതായത് തലയൊക്കെ ഇറങ്ങുന്നുണ്ട്. നല്ല ഫോഴ്സായിട്ടാണ് കേട്ടോ വെള്ളം വരുന്നത്. അവിടെ നിന്ന് നല്ല ഫോഴ്സായിട്ടാണ് വെള്ളം വരുന്നത്. ആ ഫോഴ്സിൽ തന്നെ ഇങ്ങോട്ട് നല്ല ഒഴുക്കുണ്ട്. ഇവിടെ ഹസ്ബൻഡിൻ്റെ വെയിറ്റ് സഹിക്കാൻ വയ്യാതെ പിടിച്ച് ഫ്രണ്ടിലോട്ട് ആക്കി ഇരുത്തിയിട്ടുണ്ട്. അറ്റത്തിരിക്കാൻ പറ്റുന്നില്ല. നമുക്കെല്ലാം വെയിറ്റ് കുറവാണ്. ഹസ്ബൻഡാണ് ഏറ്റവും വെയിറ്റ് കൂടുതലെന്നാണ് അയാൾ പറയണത്. ആകെ ഇവിടെ ഇരുന്നുകൊണ്ട് അഗിയുടെ തനിച്ച് പോകാൻ കാണിക്കുന്നുണ്ട്. ആകെ ഫ്രണ്ടിലോട്ട് നീങ്ങിരി. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല വാട്ടർഫോൾ ആണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റും, കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റും. അപ്പോൾ ഈ 2 കളർ ഡ്രസ് കോഡിലാണ് ആരൊക്കെയാണ് എവിടത്തേക്കാണ് അറിയുന്നത്. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് പോകുന്നവരെല്ലാവരും ഈ നീല കളർ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം കാണുമ്പോൾ മനസ്സിലാവും. വരാതെ പോയിരുന്നെങ്കിൽ ഭയങ്കര മിസ്സിങ് ആയാന്. അപ്പോൾ ഈ നമ്മളെ കൊണ്ടുവന്ന ആൾ പറയുന്നുണ്ടായിരുന്നു നിങ്ങളൊന്ന് പോയി നോക്കിയിട്ട് നിങ്ങൾ വരുന്നോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ആരും വരാതിരിക്കൂല. അപ്പോൾ അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. അപ്പുറത്തെ സൈഡ് നോക്കിയാൽ കാണാം. അവിടെ നിന്നാണ് കർണാടകയിൽ നിന്നുള്ള ആൾക്കാർ വരുന്ന ഏരിയ. ഇവിടെ എല്ലായിടത്തും 2 സൈഡിലായിട്ടും തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന കടകളുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല നേരത്തെ ഫിഷ് കറിയും ഫിഷ് ഫ്രൈ ഒക്കെയാണ്. ഫിഷ് കറി ഫിഷ് ഫ്രൈ ഒക്കെയാണ് ഇവിടെ മെയിൻ. ഒരുപാട് കടകളുണ്ട് ഇവിടെ. ഫിഷ് മാർക്കറ്റിംഗ് ഉണ്ട്. ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫിഷ് ഫ്രൈ മാത്രം വേണമെങ്കിലും വാങ്ങിക്കാം. നമുക്ക് ആവശ്യമുള്ള ഫ്രൈ ചെയ്ത്
ആദ്യം അരച്ചാണ് എടുക്കുന്നത്. ഒരുപാട് വഴിയോടെ കടകളുണ്ട്, രണ്ട് സൈഡിലുണ്ട്. ഈ സൈഡിൽ മാർക്കറ്റാണ്. മീൻ നോക്കിയെടുത്ത് കൊടുത്താൽ റെഡിയാക്കി തരും. இடம் தெரியாதுனாக்கா കൊഴുമീനാണ്. കിലോ നോക്കിയാണ് കൊടുക്കുന്നത്. ഫേമസ് ആണ്. ലേഡീസും ജെൻസും മിക്കവാറും ആൾക്കാരും ഇപ്പോൾ ഒരു റെയർ വ്യൂ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വെള്ളത്തിനകത്ത് വെച്ച് തന്നെ ഫുഡ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഡ്രസ്സ് വേണമെങ്കിൽ ഡ്രസ്സ് വാങ്ങിക്കാം, ടോപ്പ് വാങ്ങിക്കാം, അതുപോലെ എന്തുവാണ് ഫുഡ്, വെള്ളം എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. വരണമെങ്കിൽ വന്നാൽ മതി. ഇതിപ്പോൾ ഫുഡ് കഴിക്കാൻ സമയമായതുകൊണ്ട് ഫുഡ് കഴിക്കുന്ന ഏരിയ ആണ്. ഇവിടെ തന്നെ കടകളുണ്ട്, കുക്ക് ചെയ്ത് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഫുഡും വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയാണ് മൊത്തത്തിൽ ചോറും കറിയായിട്ട് ഇങ്ങനെ തരികയാണ് ചെയ്യുന്നത്. പാളയുടെ പ്ലേറ്റുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആകെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ അമ്മ വാങ്ങിത്തരാം. சாப்பிட மாட்டீங்களா? ചക്രം എടുക്കണം. കൊടുക്കാൻ പിന്നെ ഫുഡ് വന്നിട്ടുണ്ട്. രസം, ചോറ്, മീൻകറി, മീൻ പൊരിച്ചതൊക്കെയാണ്. ഫുഡ് വേണ്ട എന്ന് പറഞ്ഞാൽ പ്ലേറ്റാണ് ഇത് കാണുന്നത്. ഇവിടെ ഫുഡ് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ അൻപാണ് പേ ചെയ്തത്. അൻപ് ഒരു വിധത്തിൽ എത്രയാണ് ഫിഷിൻ്റെയൊക്കെ എമൗണ്ട് ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് എമൗണ്ട് പറയാൻ അറിഞ്ഞുകൂടാ. ഞങ്ങൾ പേ ചെയ്യുമെന്നുള്ളതുകൊണ്ടാണ് അൻപ് പറയാത്തത്. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് ഫിഷ് വാങ്ങിച്ച് ഇവിടെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ ഫിഷ് മീനിൻ്റെ കറിയും മീൻ പൊരിച്ചതും കൂടി റെഡിയാക്കി വച്ചേക്കും. അപ്പോൾ അതിൻ്റെ കൂടെ റൈസ് പിന്നെ രസവും കൂടി ഉണ്ടാക്കി തരും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത് സാധാരണ. അപ്പോൾ റേറ്റ് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അൻപ് പറയുന്നില്ല. അൻപ് പറയുവാണെങ്കിൽ പിന്നെ ഏതെങ്കിലും ക്രോക്കഡൈൽ റീഹാബിലിറ്റേഷൻ സെൻ്ററിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഒരെണ്ണം വാ തുറന്ന് കിടപ്പുണ്ട്. ഞങ്ങൾ ഹൊഗ്നെക്കലിലെ
കാഴ്ചകൾ കണ്ടിട്ട് ഇറങ്ങുവാണ്. ഞങ്ങൾ അൻപിൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നല്ല ഗ്രാമപ്രദേശമാണ്, മലകളുടെ ഇടയ്ക്കാണ്, 2 സൈഡും മലയൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്കൂടിയുള്ള റോഡിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഒരു വഴിയായി. അൻപ് ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാണ് ഞങ്ങൾക്ക് ഫുഡ് വാങ്ങിച്ച് തരാൻ വേണ്ടിയിട്ട്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കൂടുമ്പോൾ വെള്ളം കുടിക്കുന്ന, സ്നാക്സ് കഴിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ്. കാരണം ഇത്രയും പയ്യന്മാർ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കി എടുത്ത് ഇങ്ങനെ നമ്മളെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എന്താണ് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത്രയും സ്നേഹമുള്ള പിള്ളേർ ഉണ്ടെന്നുള്ളതിന് അപൂർവമാണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് സ്നേഹം, അവരുടെ സ്നേഹം നമുക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. കാരണം ഇവരിപ്പോൾ നമ്മളെ വീട്ടിൽ വന്നപ്പോൾ ആയാലും നമ്മൾ ഫുഡ് അറേഞ്ച് ചെയ്തു, അവർ കഴിച്ചു, അവർ പോയി എന്നല്ലാതെ നമ്മൾ അതിനപ്പുറം നമ്മൾ വേറെ ഒന്നും ചെയ്തില്ല. സത്യം പറഞ്ഞാൽ ആഴിമല ശിവക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയി, അത്രയും മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഇന്നലെ വന്ന നേരം തൊട്ട് ഇവർ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത് കണ്ടാൽ എനിക്കറിഞ്ഞൂടാ മറ്റാരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. കാരണം നമുക്ക് അത്രയ്ക്ക് എങ്ങനെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരണമെന്ന് അറിയത്തില്ല. ഓരോ നിമിഷവും കെയർ ചെയ്യണതാണെങ്കിൽ ആദ്യമായാലും ശരി, നമ്മളെ ആയാലും ശരി, അവർ എന്താവശ്യം ഉണ്ടെങ്കിലും പറയണേ, അങ്ങനെ പറഞ്ഞാണ് അവർ നമ്മളെ കൊണ്ട് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇത്രയും പേരും ഇത്രയും ടൈം കളഞ്ഞ് ഈ 9 പേർ നമുക്ക് വേണ്ടി മാത്രമാണ് ഈ 2 ദിവസം മൊത്തം സ്പെൻഡ് ചെയ്തത്. ഇന്നലെ ഉച്ച തൊട്ട് ഇവരൊക്കെ ലീവാണ്, ഇന്ന് ഫുൾ ഡേ ലീവാണ്. നമ്മൾ ഇന്ന് സോറി ഇറങ്ങിയിട്ട് ഇന്ന് ഏത് ദിവസം ഓർത്തില്ല, സോറി. അപ്പൊ ഇന്ന് ഞായറാഴ്ച, ഇന്ന് ലീവല്ല. എന്നാലും എന്തോ ഭയങ്കര അത്ഭുതമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ പിള്ളേരുള്ളത് തന്നെ ഭയങ്കര അത്ഭുതം. അവരെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളിങ്ങോട്ട് വന്നതിൽ. അതിന്റെ എക്സൈറ്റ്മെന്റ് മൊത്തം അവരുടെ ഫേസിലുണ്ട്. അഞ്ചിന്റെ ഗ്രാമം നമ്മൾ ആദ്യമായിട്ട് വരുന്നത്, നമ്മൾ മുമ്പ് വന്നിട്ടില്ല. എവിടെയാണ് വീടൊന്നും അറിയത്തില്ല. വീട് ചെറിയ വീടാണ്, അതുകൊണ്ട് നമുക്ക് വീട്ടിൽ സ്റ്റേ അറേഞ്ച് ചെയ്യാതെ നമ്മൾ എത്തുന്ന മുമ്പ് തന്നെ അൻപ് നമുക്ക് ഹോട്ടലിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് നെൽപ്പാടങ്ങളാണ് കേട്ടോ. സപ്പോർട്ടാണ് എനിക്ക് എല്ലാ പ്രാവശ്യം കിട്ടുന്നത് പുള്ളിയെപ്പറ്റി, പുള്ളിയുടെ അടുത്ത് നിന്ന്. അതുകൊണ്ട് മാത്രമേ ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിക്കാതെ പുള്ളിയുടെ ഒരു ആ ഇൻസ്റ്റ ID ഞാൻ എൻ്റെ സപ്പോർട്ടേഴ്സിൽ ആഡ് ചെയ്തത്. അത് പുള്ളി ഭയങ്കര ഇതായിരുന്നു, സന്തോഷമായിരുന്നു. പുള്ളി എന്നെ വിളിച്ച് ഒരുപാട് സംസാരിച്ചു. അങ്ങനെയൊന്നും പുള്ളി പ്രതീക്ഷിച്ചില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് എന്നോട് സംസാരിച്ചു. അൻപ് ചെയ്തിട്ടുള്ള സഹായങ്ങളൊന്നും നമുക്ക് വാക്കുകൾ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂല. എവിടെ നിന്ന് ഇപ്പം ക്യാഷിനായാൽ പോലും എവിടെയെങ്കിലും നിന്നിട്ട് ജസ്റ്റ് ഒരു ഫേസ്ബുക്ക് റിലേഷൻ മാത്രമേ ഉള്ളൂ. എന്നാൽ പോലും എവിടെയെങ്കിലും നമ്മൾ അത്യാവശ്യം നിന്നിട്ട് എന്തെങ്കിലും കാശ് അറേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ഓർക്കുന്ന പേര് അൻപിൻ്റെ തന്നെ ആയിരിക്കും. അത് അൻപിൻ്റെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ ആവശ്യത്തിനുള്ള ക്യാഷ് എവിടെ നിന്നെങ്കിലും അറേഞ്ച് ചെയ്തതിന് ഒരു മാക്സിമം പോയാൽ ഒരു അരമണിക്കൂറിനകത്ത് നമ്മുടെ കയ്യിൽ അത് എത്തിച്ചേരും. അതെങ്ങനെ നടക്കും? ഇങ്ങനെ ഒരു ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്ന പയ്യൻ അതെങ്ങനെയാണ് ചെയ്യണതെന്ന് ഭയങ്കര അതിശയമായിട്ടുണ്ട് നമുക്ക്. എനിവേ എൻ്റെ സ്വന്തമായിട്ട് സ്റ്റുഡിയോ നടത്തുന്നുണ്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെ. ആ സ്റ്റുഡിയോ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഫോട്ടോഗ്രാഫി പണ്ട് ചെയ്യുമായിരുന്നു. അത് കണ്ട് അതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയാണ് പുള്ളി ഫോട്ടോ ഫീൽഡിൽ വന്നത്. ഫോട്ടോ ഫീൽഡിൽ വന്ന് പുള്ളി സ്വന്തമായിട്ട് സ്റ്റുഡിയോ, കുറച്ച് ക്യാമറ എല്ലാം വാങ്ങിച്ച് ഇപ്പം കുറച്ച് നല്ല ഇതായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്നോട് പറയുന്നത് ഞാനാണ് പുള്ളിയുടെ ഇൻസ്പിറേഷൻ. പുള്ളി ഒരുപാട് ഫോട്ടോയിൽ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഫോട്ടോ അൻപ് എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റോട് ഞാൻ പറയുന്നത് നമ്മുടെ ഈ ഓൾ ഇന്ത്യ ട്രിപ്പിന് നമ്മുടെ കയ്യിലുള്ള ക്യാഷ് എപ്പോൾ തീരെ നമുക്ക് അറിയത്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞത് അണ്ണ உங்களுக்கு തമ്പി ഇருக்கு ഇങ്ങനെ എവിടെ വേണമെന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ ആദ്യമൊക്കെ പറയുന്നത് എനിക്ക് അറിയത്തില്ല. പക്ഷേ എന്നോട് അപ്പോഴും ഈ സമയത്തും പറഞ്ഞത് അൻപ് മാത്രമാണ്. പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അമ്മയായാലും വൈഫിൻ്റെ അമ്മയായാലും അല്ലാതെയൊക്കെ കുറച്ച് പേര് നമ്മളെ സാമ്പത്തികമായിട്ടും അല്ലാതെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ക്യാഷ് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും എന്താണ് ഇവരുടെയൊക്കെ സ്നേഹം വാക്കുകൾ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നതല്ല. ഭയങ്കര സന്തോഷമുണ്ട്. സഞ്ജു
side இருக்கா? makan. Nunggu sudah. Apa lagi? ഞാൻ ഇപ്പൊ നിൽക്കുന്നത് അൻവിന്റെ വീട്ടിലാണ്. അപ്പോൾ അൻവിന്റെ അച്ഛൻ, ചേട്ടത്തി, ചേട്ടൻ, ഇത് മാമ, ഇത് അമ്മ, ഇത് അൻപ്, ഇത് അൻപുടെ ഫ്രണ്ട് മദൻ, മദനോட സിസ്റ്റർ, അൻപുടെ തമ്പി, തമ്പിയുടെ സിസ്റ്റർ, അമ്മ, അവരുടെ അമ്മ, ഇത് മദന്റെ അക്കാവിടെ പയ്യൻ. തൊട്ട് മുൻപ് ചെയ്തത് ഇവിടുത്തെ കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ വന്നിട്ട് കുറേ സമയമായി ഇറങ്ങുവാണ്. അൻപിന്റെ സ്റ്റുഡിയോയിലോട്ട് പോവാണോ? ഇതാണ് അൻപിന്റെ സ്റ്റുഡിയോ, അൻപ് ഫോട്ടോഗ്രാഫി. അപ്പോൾ നമ്മൾ ഇതും കൂടി കണ്ടു. ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങൾ പോണ്ടിച്ചേരിക്കാണ് പോകുന്നത്.